ഓക്കെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പോയം ദ ഫയർ ആൻഡ് ഐസ്. ഈ പോയം റിട്ടേൺ ചെയ്തിരിക്കുന്നത് റോബർട്ട് ഫ്രോസ്റ്റ് ആണ്. ഈ ഒരു പോയത്തിൽ നമുക്ക് ഫയറിനെയും ഐസിനെയും രണ്ട് പെർസ്പെക്റ്റീവ് ഓഫ് വ്യൂവിലാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോന്നും ഹ്യൂമൻ ഇമോഷൻസ് ആയ ഹാട്രേറ്റ് ആൻഡ് ഡിസയറിനെ പറ്റിയാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇമോഷൻസിനെ പറ്റി ഹി തിങ്സ് ഫയർ ആൻഡ് ഐസ് ആർ ബോത്ത് ജസ്റ്റ് കമ്പോണന്റ് തിങ്. അപ്പൊ വേൾഡ് എന്തിലും എൻഡ് ചെയ്യും? ഓക്കെ, എന്നാ ഐസിലാണോ ഫയറിലാണോ എൻഡ് ചെയ്യുന്നതെന്നാണ് ഓതറിന്റെ ക്വസ്റ്റ്യൻ. ഓക്കെ, some says the world will end in fire, some says it is in ice. From what I have tasted of desire, I hold with those who favor fire. Desire means the strong feeling. എൻ്റെ മനസ്സിൽ കൂടുതലായിട്ടും തോന്നുന്നത്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫീലിംഗ്. ഫേവർ മീൻസ് അപ്രൂവൽ ഓർ സപ്പോർട്ട്. അപ്പൊ ഈ ഒരു ലൈൻസിൽ പോയിട്ട് പറഞ്ഞിരിക്കുന്നത്, പോയം എക്സ്പ്രസ് ദ പ്രൊഫൗണ്ട് ഐഡിയ ദാറ്റ് ദ വേൾഡ് വുഡ് എൻഡ് എയ്തർ ഇൻ ടു വേസ്. രണ്ട് വേസിലായിരിക്കും ലോകം അവസാനിക്കുന്നത്. ഒന്നല്ലെങ്കിൽ ഐസ് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഫയർ കൊണ്ടായിരിക്കും. വൺ ഗ്രൂപ്പ് ഓഫ് ഒപ്പീനിയൻ ദാറ്റ് സം ഡേ ദ എർത്ത് കോർസ് വിൽ ഗെറ്റ് ഹീറ്റഡ് അപ്പ് എന്ന് പറഞ്ഞാൽ എർത്തിന്റെ ഇന്നർ കോറ് ഭയങ്കര ചൂടായി, ആൻഡ് ദാറ്റ് വിൽ ഹീറ്റ് ടു എ ഫയർ ഡിസ്ട്രോയിങ് ദ എർത്ത് സർഫസ്. ഈ ഒരു ഫയർ കാരണം എർത്ത് കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രോയ് ആവുമെന്നാണ് പറയുന്നത്. അടുത്ത ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ ദ ടെമ്പറേച്ചർ കൂടും, അല്ലെ, എർത്തിന്റെ ടെമ്പറേച്ചർ കൂടും. കാരണം പല പല എഫക്റ്റ്, നമ്മളിപ്പോൾ ഓസോൺ എഫക്റ്റ് തന്നെ കാരണമായിട്ട് ടെമ്പറേച്ചർ കുറയാം, അല്ലെ. ടെമ്പറേച്ചർ കുറയുമ്പോൾ എന്ത് സംഭവിക്കും? -degree ടെമ്പറേച്ചർ വന്നിട്ട് എല്ലായിടത്തും ഐസ് ഫോം ചെയ്യാം, അല്ലെ. ഐസ് ഫോം ചെയ്താലും എന്ത് സംഭവിക്കാം? ലോകം അവസാനിക്കാം. ദ പോയറ്റ് ദെൻ കമ്പയർസ് ദ ഫയർ ആൻഡ് ഐസ് ടു ഹ്യൂമൻ ഇമോഷൻസ്. അപ്പൊ രണ്ട് ഹ്യൂമൻ ഇമോഷൻസിലോട്ടാണ് ഫയറിനെയും ഐസിനെയും കമ്പയർ ചെയ്തത്, വിച്ച് ഇസ് ഡിസയർ ആൻഡ് ഹാട്രഡ്. He says that from what he is aware about fairy desires, he would favor the one who says that it would be fire. ചിലപ്പോൾ ഇത് ഫയറിലായിരിക്കും, but saying so he bring about the idea that the human beings let their emotion rule them and consequence of unmonitored longing of chores. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തന്നെ ആയിരിക്കും എല്ലാത്തിന്റെയും കാരണങ്ങൾ, അല്ലെ. Okay, next line. But if it had to perish twice, I think I know enough of heat to say the destruction ice is also greater and would suffice. Suffice means it would be sufficient. Ice കാരണമാണെങ്കിലും മതി എന്നാണ് പറയുന്നത്. ഇനി perish means die. Then by not waiving off the first opinion of fire, he considered if the world have expired twice, ice would be equally competing തന്നെയായിരിക്കും എന്ത് ഐസും, അല്ലെ. He brings about the contrast between ice and hatred. ഐസിനെ കമ്പയർ ചെയ്തിരിക്കുന്നത് ഹാട്രഡ് ആയിട്ടാണ്. ഇനി ഹ്യൂമൻ കാപ്പബിലിറ്റി ടു ഇൻസെൻസിറ്റിവിറ്റി ആൻഡ് ഹാർട്ട് റേറ്റ് ഹാസ് ദ പൊട്ടൻഷ്യൽ ഓഫ് ഇന്നർ ഡിസ്ട്രക്ഷൻ. Slow and steady, it has same effect that desire has as own. So if we give an option between fire and ice would be just as good as fire to destroy the world. അപ്പോൾ ഡിസയർ മീൻസ് എന്താ? ഓവർ ആയിട്ടുള്ള ആഗ്രഹം. ഹാട്രേറ്റ് മീൻസ് വാട്ട്? ഓക്കെ, അതുപോലെ തന്നെ ഹാട്രേറ്റ് എന്ന് പറഞ്ഞാൽ പകയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? മനുഷ്യന്മാർ തമ്മിൽ അടിച്ച് ലോകം തന്നെ നശിഞ്ഞു പോകും. അപ്പൊ നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല? ഒരിക്കലും ഡിസയർ ആൻഡ് ഹാട്രേറ്റ് നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ആ ഒരു റീസൺ തന്നെ മതി നമ്മുടെ വേൾഡ് എൻഡ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആർക്കും നമുക്ക് ആ ഒരു ക്യാരക്ടേഴ്സ് നമ്മൾ അധികം കീപ്പ് ചെയ്യരുത്. ഓക്കെ, ഇതിലെ റൈമിംഗ് സ്കീം ABA, ABC, BCB. ഓക്കെ, ഇതിൽ യൂസ് ചെയ്തേക്കുന്ന പോയറ്റിക് ഡിവൈസ് എന്ന് പറയുന്നത് അസൊണൻസ് ആണ്. അസൊണൻസ് എന്ന് പറഞ്ഞാൽ സെയിം സൗണ്ട് മീൻസ് ഐ ഓൾ ദോസ് ഹൂ ഫേവർ ഫയർ മീൻസ് ഓ സൗണ്ട് ഡിഫറെൻറ്റ് പ്ലേസസിൽ ഡിഫറെൻറ്റ് വേർഡ്സിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അതാണ്. ഇനി അതുപോലെ അലിട്രേഷൻ വരണ്ട്. അലിട്രേഷൻ മീൻസ് റെപ്പറ്റേഷൻ ഓഫ് സെയിം സൗണ്ട്. വേൾഡ്, വില്ല്. ഓക്കെ, ഇമാജിനറി മീൻസ് വാട്ട്? വേറെ എന്തിനെയോ കമ്പയർ ചെയ്തിട്ട് അങ്ങനെ പറയുന്നത്. ഓക്കെ, റീഡേഴ്സ് പെർസ്പെക്റ്റീവ് തിങ്ങിൽ ഒരു ഫിഫ്ത്ത് സെൻസിലെ സംഭവം. സേ സം ദ വേൾഡ് വിൽ എൻഡ് ഇൻ ഫയർ ടു സേ ദ ഡിസ്ട്രക്ഷൻ ഐസ് ഇസ് ഓൾസോ ഗ്രേറ്റർ എന്നാണ് അതിൽ പറയുന്നത്. ഇനി പേഴ്സോണിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ക്വാളിറ്റീസിനെയാണ് പറയുന്നത്, അല്ലെ. ഐസിനെയും ഫയറിനെയും ഇവിടെ ഹ്യൂമൻ ബിഹേവിയേഴ്സ് ആയിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഈ ലെസൺ ഇത്രയേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെസൺ ആണ്. നിങ്ങൾ ഈ പോയത്തിൻ്റെ മീനിങ്സ് നല്ല രീതിയിൽ മനസ്സിലാക്കിയാൽ മാത്രമാണ് ഇതിലുള്ള ആൻസേഴ്സ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നോട്ട്സിന് വേണ്ടിയിട്ട് താഴെ PDF വേണമെന്ന് കമൻറ്റ് ചെയ്യണം. എന്നാൽ മാത്രമാണ് എനിക്കിതിലെ PDF ഇടാൻ പറ്റത്തുള്ളൂ. സോ താങ്ക് യു.